അസ്ലം സ്റ്റീൽസ്, മുളയങ്കാവ് റോഡ്, കൊപ്പം. പട്ടാമ്പിയിൽ റവന്യൂ ടവർ ആരംഭിക്കുന്നതിന് മുഹമ്മദ് മൂസിൻ MLA അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് റവന്യൂ ടവർ നിർമ്മാണത്തിന്റെ നടപടികൾ വേഗത്തിലാക്കുമെന്ന് മുഹമ്മദ് മൂസിൻ MLA പറഞ്ഞു. പട്ടാമ്പിയിൽ റവന്യൂ ടവർ ആരംഭിക്കുന്നതിന് മുഹമ്മദ് മൂസിൻ MLA അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. മിനി സിവിൽ സ്റ്റേഷനിൽ ഓൺലൈനായാണ് ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയത്. അതേസമയം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, വൈസ് ചെയർമാൻ TP ഷാജി, തഹസീൽദാർ ജാഫർ അലി എന്നിവരും റവന്യൂ, സിവിൽ സപ്ലൈസ്, എക്സൈസ് തുടങ്ങി മിനി സിവിൽ സ്റ്റേഷനിലെ ഓഫീസ് മേധാവികളുമായി നേരിട്ട് ചർച്ചയും നടന്നു. സർക്കാർ ഓഫീസുകൾ ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് പട്ടാമ്പിയിൽ റവന്യൂ ടവർ സ്ഥാപിക്കാൻ നടപടികൾ ആരംഭിച്ചിട്ട് വർഷങ്ങളായി. അനുയോജ്യമായ സ്ഥലം ലഭ്യമാകാത്തതായിരുന്നു കാലതാമസം. ഇപ്പോൾ നഗരസഭ സ്ഥലം നൽകാൻ തയ്യാറായതോടെയാണ് റവന്യൂ ടവറിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സ്ഥലം ലഭ്യമാവുന്ന മുറയ്ക്ക് റവന്യൂ ടവർ നിർമ്മാണത്തിന്റെ നടപടികൾ വേഗത്തിലാകുമെന്ന് മുഹമ്മദ് മൊഹ്സിൻ MLA പറഞ്ഞു. പട്ടാമ്പി മുനിസിപ്പാലിറ്റി സ്ഥലം നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയും അതിന് വേണ്ട പ്രാഥമികമായ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും നല്ല പോസിറ്റീവായിട്ടുള്ള മുനിസിപ്പാലിറ്റിയിൽ നിന്ന് റവന്യൂ ടവറുമായി ബന്ധപ്പെട്ട നല്ലൊരു റെസ്പോൺസാണ്. സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ തയ്യാറാവുകയും അതിൻ്റെ നടപടികളുമായി മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോവുകയും ചെയ്തു എന്നത്. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെ ആ സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് മികച്ച ഒരു റവന്യൂ ടവർ നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. അങ്ങനെ യാഥാർത്ഥ്യമാക്കുകയാണെങ്കിൽ നിലവിലെ സിവിൽ സ്റ്റേഷൻ ആശുപത്രിയാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെയും പ്രപ്പോസൽ. അപ്പോൾ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്തത്. റവന്യൂ ടവറിന് വിവിധ വകുപ്പുകൾക്ക് ആവശ്യമായിട്ടുള്ള എത്ര സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ്, എന്തൊക്കെയാണ് അവരുടെ റിക്വയർമെൻറ്റ്, അതെല്ലാം അറിയാനാണ് ഇന്ന് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഓൺലൈനിലും ഓഫ്ലൈനിലും രണ്ടും കൂടെ കൂടിക്കൊണ്ടുള്ള യോഗമാണ് ചേർന്നത്. ഹൗസിംഗ് ബോർഡിനാണ് അതിൻ്റെ ഡിസൈൻ തയ്യാറാക്കാനും പ്ലാനും മറ്റു കാര്യങ്ങളും തയ്യാറാക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത് ഗവൺമെൻറ്. റവന്യൂ വകുപ്പ് ഹൗസിംഗ് ബോർഡ് അത് തയ്യാറാക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത് റവന്യൂ വകുപ്പാണ്. മറ്റു വകുപ്പുകളുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തഹസിൽദാറിൻ്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ റിക്വയർമെൻറ്റ് കിട്ടിയതിന് അനുസരിച്ച് അവരൊരു പ്ലാൻ ഉണ്ടാക്കും. ആ പ്ലാനിനനുസരിച്ച് അത് തയ്യാറാക്കാനുള്ള സ്ഥലം മുനിസിപ്പാലിറ്റിയിൽ ലഭ്യമാണോ എന്നുള്ളത് പരിശോധിക്കും. ലഭ്യമാണെങ്കിൽ ഇപ്പോൾ നിലവിൽ സ്ഥലം കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പ്ലാന് വേണ്ട തരത്തിൽ റിവൈസ് ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് പുതിയൊരു റവന്യൂ ടവർ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്. താലൂക്ക് ആസ്ഥാനം എന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ടും മികച്ച ഒരു കെട്ടിടമാണ് യാഥാർത്ഥ്യമാക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രാഥമിക നടപടികളാണ് ഇപ്പോൾ കൈകൊണ്ടിട്ടുള്ളത്. കിഫ്ബി വഴിയാണ് അതിന് ഫണ്ട് ലഭ്യമാക്കുന്നത്. താലൂക്ക് തലത്തിലുള്ള പല സർക്കാർ സംവിധാനങ്ങളും ഇപ്പോഴും പട്ടാമ്പിയിലെത്തിയിട്ടില്ല. മിനി സിവിൽ സ്റ്റേഷനിൽ സ്ഥലമില്ലാത്തതിനാൽ പല ഓഫീസുകളും പുറത്ത് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. റവന്യൂ ടവർ ആരംഭിച്ചാൽ ഇവയെല്ലാം ഒരു കെട്ടിടത്തിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയും. അതോടൊപ്പം മിനി സിവിൽ സ്റ്റേഷൻ താലൂക്ക് ആശുപത്രിയാക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്.